എന്ത് രസമാണ് ഇവിടെ. ഓ അതോടൊപ്പം നമുക്ക് നല്ല കാറ്റ് മഴയും അടിപൊളിയായ. ഹലോ ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. അനീഷാണ്. എല്ലാവർക്കും ഡ്രീമി വീൽസിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നമ്മുടെ സ്വന്തം വീടായ തൊടുപുഴയിലാണ്. അപ്പോൾ തൊടുപുഴയിൽ രാവിലെ തന്നെ മഴയാട്ടോ. മഴ ആയതുകൊണ്ട് ഞാനൊരു തൊപ്പിയൊക്കെ വെച്ച് പയ്യെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇറങ്ങി നമ്മുടെ ഇങ്ങനെ പറമ്പിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴുണ്ടല്ലോ, തെങ്ങിനൊക്കെ ഒരു മൊത്തത്തിൽ എല്ലാ സാധനങ്ങൾക്കും എന്തൊക്കെയോ ബാധിച്ചേക്കുവാണ്. ഇവിടെ ശരിക്കും അച്ഛൻ ഉണ്ടായിരുന്ന സമയത്ത് എല്ലാം നോക്കി കറക്റ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഓരോ ഈ കൂമ്പെല്ലാം ഇങ്ങനെ ഒടിഞ്ഞു കിടക്കുവാണ്. ഇതുണ്ടോ, ഇങ്ങനെയുള്ളൊരു കുഴപ്പം നമ്മുടെ തെങ്ങിനെല്ലാം ബാധിച്ചേക്കുവാണ്. ഇതുണ്ടോ, ഈ ഇതിൻ്റെ കൂമ്പ് ഇങ്ങനെ ഒടിഞ്ഞു പോവാണ്. ഇങ്ങനെ ഇങ്ങനെ താഴത്തേക്ക് ചാടുവാണ്. അപ്പോൾ അതിനുള്ളൊരു പ്രതിവിധി അതെന്തോ കൊമ്പൻചെല്ലിയുടെ ആക്രമണമാണെന്ന് പറയണേ. കൊമ്പൻചെല്ലിയും പിന്നെ ഒരു ഫംഗൽ രോഗം കൂടെ ബാധിച്ചു. തമിഴ്നാട്ടിലെ ചിപ്പിപ്പാറ ഇനത്തിൽപ്പെട്ട ഒരു ടീമാണ്. മധുരയിലുള്ള ഒരു യൂട്യൂബറെ പരിചയപ്പെട്ടു. അപ്പോൾ യൂട്യൂബർക്ക് അവിടെ ഒരു കിണലൊക്കെ ഉണ്ട്. അപ്പോൾ ആളാണ് എനിക്ക് ഇവനെ ഇവിടെ എത്തിച്ചു തന്നത്. അന്ന് 45 ദിവസമുള്ള അന്ന് ഇത്രയും വരുമായിരുന്നു കേട്ടോ. അന്ന് കൊണ്ടുവന്നപ്പം അന്ന് അവൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചാടി പുറത്തേക്ക് പോകുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന ശേഷം പുള്ളി അങ്ങനെ വളർന്ന് വലുതായി. അങ്ങനെ ഇപ്പം 2 വയസ്സായി. കണ്ടോ, ഇവനാണ് നമ്മുടെ ബ്രൂണോ കുട്ടി. ഇവന് ഏകദേശം ഒരു 29 ഇഞ്ച് ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇവനെ ഞാൻ എത്രയൊക്കെ ചെയ്തു കൊടുത്താലും അതെല്ലാം മറച്ചിട്ട് ചോറൊക്കെ. പുള്ളിക്ക് ഭക്ഷണത്തിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പക്ഷെ ഭക്ഷണം കഴിക്കണമെങ്കിൽ ചിക്കൻ ഇല്ലാതെ പുള്ളി കഴിക്കില്ല. അപ്പോൾ അങ്ങനെയാണ് ബ്രൂണോ കുട്ടിയുടെ കാര്യം. അതുപോലെ തന്നെ ഇങ്ങനെ പാവമായിട്ടും മെലിഞ്ഞിരിക്കുമെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇവൻ ആളാരാന്നറിയോ, ജഗജില്ലിയാണ്. എന്തെങ്കിലും ഇപ്പം നമ്മുടെ രാത്രിക്കൊക്കെ നമ്മുടെ ഗേറ്റിലൊക്കെ അനക്കം കേട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഇവനത് ഭയങ്കര പ്രോബ്ലക്കാരനാണ്. അതുപോലെ തന്നെ നമ്മളെ ഇതുണ്ടോ, ഈ തൊടലൊക്കെ ഇവൻ പൊട്ടിക്കുന്നതാണ്. ഇവൻ ഒരൊറ്റ ഇവിടെ നിന്ന് എടുത്തൊരു ചാട്ടം ചാടി വലിച്ചു കഴിഞ്ഞാൽ പൊട്ടും. അതുപോലെ തന്നെ ഞാൻ ഇവൻ്റെ ഈ കഴുത്തിലുള്ള ഇതുണ്ടല്ലോ, ഈ ബെൽറ്റ്, ഇത് ശരിക്കും ലെതറിൻ്റെ ഒരു ബെൽറ്റാണ്. ആ ബെൽറ്റ് ആദ്യം മേടിച്ചൊരു ലെതറിൻ്റെ ബെൽറ്റ് ആൾ വലിച്ചു പൊട്ടിച്ചു കളഞ്ഞു. ഇപ്പോൾ ഈ ബെൽറ്റ് ശരിക്കും ഇവൻ്റെ കഴുത്തിനും ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. നമ്മൾ ചെയിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവരെ കഴുത്തിനൊക്കെ നല്ല ഒരു വലിവും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊക്കെ ഉപേക്ഷിച്ചു. അതായത് ഇതായിരുന്നു ആദ്യമേ നമ്മളൊരു ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ വലിക്കുമ്പം ഒരു കുടുക്ക് പോലെ മുറുകും. അപ്പോൾ ഇവർ ഒരുപാട് വലിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു തൊടൽ. ഇത് ഏകദേശം ഒരു 500 റുപ്പീസ് വരുന്നൊരു സാധനമാണ് ഈ പിച്ചളയുടെ. പക്ഷെ അത് മാറ്റിയിട്ട് ഞാൻ ഇത് തന്നെ അവൻ വലിച്ചാലും വേണ്ടില്ല, അവൻ്റെ കഴുത്തിനൊന്നും കുഴപ്പങ്ങളും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവൻ നമ്മുടെ ബ്രൂണോ കുട്ടി എന്താ. ഇപ്പോൾ ഇവനെ ഞാൻ ബാംഗ്ലൂർക്ക് കൊണ്ടുപോകണം എന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവന് ഈ മൃഗങ്ങളോടൊക്കെ ഭയങ്കര കുഴപ്പമായതുകൊണ്ട് ഇവന് അവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ഡോഗുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവന്മാരൊക്കെ ആയിട്ട് ഭയങ്കര ഫൈറ്റായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവനെ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക അങ്ങോട്ട് കൊണ്ടുപോകുന്ന കേസിനെ കുറിച്ച്. കോവിഡ് ടൈമിലുണ്ടായിരുന്നപ്പം വെച്ചിരുന്ന ചെടികളാണ് കേട്ടോ. ഇപ്പം എല്ലാം നല്ല മഴയൊക്കെ ആയപ്പോൾ തന്നെ നല്ല ഭംഗിയായി എല്ലാത്തിനും. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മളുണ്ടാക്കിയ ഒരു സ്കൾപ്ചറാണ്. ഇതെന്തിനാണ് ഇത് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് എനിക്ക് ലൈവായിട്ട് സ്കൾപ്ചർ ചെയ്യാമെന്ന് ഓർത്തിട്ട് ചെയ്തതാണ് ഇത്. അപ്പോൾ ഇത് നമ്മുടെ ഹെഡിൻ്റെ ഒരു സ്കെലിട്ടൺ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരാൾ നമ്മുടെ മുന്നിൽ ഇരുന്ന് ഒരു 15 മിനിറ്റ് അല്ല കേട്ടോ, 1 മണിക്കൂറൊക്കെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരുടെ ഫേസ് ഇതിനകത്തേക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. നമുക്ക് കുറച്ച് സിമെൻറ്റും കൊണ്ട് പെട്ടെന്ന് വെച്ച് അങ്ങനെ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണിത്. ഇതുണ്ടോ, ഇതൊരു ലൈറ്റ് സൈസുള്ള ഒരു സ്കെലിട്ടനാണ് ഇത്. പിന്നെ വേറെ ഒരെണ്ണമുണ്ട് കേട്ടോ. അത് ഞാൻ നമ്മുടെ വീടിൻ്റെ ഉൾവശത്തേക്ക് നമുക്കൊരു ബെഡ് ലാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു ജിറാഫാണിത്. അപ്പം ഇതുണ്ടോ,
ഇത് നമ്മുടെ ബെഡ്റൂമിൻ്റെ ഉള്ളിലത്തെ ഇതുണ്ട്. ഇവിടെ നമ്മളിവിടെ ഒരു ഇത് ലാമ്പ് വരും, ഒരു ലാമ്പ് ഷെയ്ഡ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പുറത്താണ്. പക്ഷേ നമ്മുടെ ആര്യൻകുട്ടൻ്റെ ബർത്ത്ഡേ ടൈമിൽ കുറച്ച് പിള്ളേരെ സെറ്റുകളൊക്കെ വന്നിട്ട് അവർ ഇതിൻ്റെ മേളിൽ കയറി ഇരുന്നിട്ട് ഇത് പെട്ടെന്ന് ഒരു സൈഡിലേക്ക് അടിച്ചിങ്ങ് മറിഞ്ഞു വീഴും. അങ്ങനെ അത് അവിടെ വെച്ച് പൊട്ടി. പിന്നെ അത് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇത് കുറച്ച് ക്രിയേറ്റീവായിട്ട് ചെയ്താണ് ഇതിൻ്റെ ഫേസൊക്കെ കണ്ടോ, അപ്പോൾ ജിറാഫിൻ്റെ. ശരിക്കും അത് നൈറ്റിൽ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായത്. നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതുണ്ട്, ഇത് നമ്മുടെ ചെടികളും അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള ഒരു ചെടിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ആമ്പലിൻ്റെ ഒക്കെ ഇലകൾ പോലത്തെ ഒരു ചെടിയാണിത് കണ്ടോ. ഇത് പിന്നെ ഇതെല്ലാം നല്ല തഴച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ അടിയിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ വേറൊരു മെയിനായിട്ടുള്ള ആൾ ഞാനിവിടെ ഉണ്ടാക്കിയത് ഇവനല്ല കേട്ടോ, ഇദ്ദേഹം. ഇത് നമ്മുടെ ബുദ്ധനാണ്. ബുദ്ധനെ ഞാൻ ഇവിടെ കോവിഡ് ടൈമിൽ എല്ലാ ദിവസങ്ങളും നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഏകദേശം 1 മണിക്കൂർ എല്ലാ ദിവസവും രാവിലെ ചെയ്യുമായിരുന്നു. ഇതുണ്ടോ, അങ്ങനെ ചെയ്തിട്ട് നിർമ്മിച്ചെടുത്താണ് ഈ ബുദ്ധൻ. ഇത് ശരിക്കും എണീറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 6 ഫീറ്റ് ഉണ്ടാവും. പണ്ട് ഭാരതപ്പുഴയിൽ രമ്യയുടെ വീടിൻ്റെ അടുത്ത് പോയപ്പോൾ അവിടെ ഇങ്ങനെ ഒരു വേരിങ്ങനെ ഒഴുകി വന്ന് കിടന്നിരുന്ന. അപ്പോൾ ആ വേര് ഞാനിങ്ങനെ എടുത്തുകൊണ്ട് വന്നു. നമ്മുടെ ജിപ്സിയിൽ ഇതൊക്കെ എടുത്ത് കയറ്റിക്കൊണ്ട് വരാമല്ലോ. അപ്പോൾ അത് കയറ്റിക്കൊണ്ട് വന്നിട്ട് അത് ഞാനിവിടെ കൊണ്ടുവച്ച് പലതൊക്കെ സെറ്റ് ചെയ്യാമെന്നൊക്കെ ഓർത്തിരുന്ന. അന്നേരത്തേനുമാണ് നമ്മുടെ കോവിഡിൻ്റെ ടൈമെല്ലാം മാറി, നമ്മുടെ വർക്ക് ഫ്രം ഹോമൊക്കെ മാറി, അങ്ങനെ തിരിച്ചു പോകേണ്ടി വന്നു. ഇതും അതുപോലെ തന്നെ ഒരു ചെറിയൊരു പുഴയിൽ നിന്ന് കിട്ടിയാണ് എനിക്ക് ഈ വേരും. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. എന്താ നമ്മുടെ ബുദ്ധൻ എങ്ങനെയുണ്ട്? ബുദ്ധൻ്റെ ഫേസ് ഞാൻ വേറെ ടോട്ടലി നമ്മൾ കാണാത്ത രൂപത്തിലുള്ള ഒരു ബുദ്ധൻ്റെ ഫേസിലേക്കാണ് അത് മാറ്റിയത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഹെഡൊക്കെ ഉണ്ടോ, ഹെഡിൽ ഇതൊക്കെ ഒരു ടാസ്ക് ആയിരുന്നു കേട്ടോ. ഒരുപാട് ടൈം നമ്മൾ സ്പെൻഡ് ചെയ്തിട്ട് ചെയ്ത ഒരു വർക്കുകളാണിത്. ഇതിങ്ങനെ ഓരോരോ കുഞ്ഞു സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇത് ഒരു ഫേസൊക്കെ നമ്മളൊരു സ്റ്റൈലൈസ് ചെയ്തിട്ട് പതിയെ ഉണ്ടാക്കിയാണ്. അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഡീറ്റെയിൽഡായിട്ട് നമ്മൾ അതിൻ്റെ ശരിക്കും ഒരു തുണിയുടെ പോലെ വളരെ ഡീറ്റെയിൽഡായിട്ട് ചെയ്താട്ടോ. വളരെ ടൈം എടുത്ത് ചെയ്തതാണ്. പക്ഷേ എല്ലാ ദിവസവും 1.5 മണിക്കൂർ ചെയ്താലും എനിക്ക് തോന്നുന്നു ഒരു മാക്സിമം നമ്മളൊരു 1 വീക്ക് കൊണ്ട് ഇത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ചെടികളൊക്കെ ഇങ്ങനെ അതിനെ ഇങ്ങനെ ഹഗ് ചെയ്ത് നിൽക്കുന്ന പോലെയാണ് മൊത്തത്തിൽ ഇപ്പോൾ നിൽക്കുന്നത്. എന്നിട്ട് ഇവിടെ 2-3 ഫിഷ് ഉണ്ട് കേട്ടോ. അവന്മാരുടെ പേര് ഇവരാണ് നട്ടർ എന്ന് പറയില്ലേ, ഇതുണ്ടാവും. ഇവരെ നട്ടർ കുട്ടികളാണ്. അവന്മാർക്ക് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ചേമ്പല, അമ്മയാണ് ഇവർക്ക് ഫുഡ് കൊടുക്കുന്ന ആൾ. ഇപ്പോൾ ഏകദേശം ഒരു 4-5 ഇഞ്ച് ഇവന്മാർക്ക് നീളം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത് അമ്മയ്ക്ക് നല്ല കോൾഡും അമ്മയ്ക്ക് കോൾഡും ഒക്കെ അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ പിന്നെ ഇതിലൂടെ നമ്മളിങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലേക്കുള്ള വഴിയാണിത്, നമ്മുടെ വീട്ടിലേക്ക്. ഇതിങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു പുഴയാണ്. പുഴ എന്ന് പറഞ്ഞാൽ ഒത്തിരി വലുപ്പമൊന്നുമുള്ള പുഴയല്ല കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുക നമ്മുടെ വീടിൻ്റെ സൈഡിൽ കൂടെ. വേനൽക്കാലം വരുമ്പോഴുണ്ടല്ലോ നമ്മൾ ഈ തോട്ടിലേക്ക് നമ്മളൊരു സ്പെഷ്യലായിട്ടൊരു മോട്ടോർ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ മോട്ടോർ നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ചെടികളും തെങ്ങും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് നനയ്ക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു ഹാഫിൻ്റെ മോട്ടറാണ്, 1/2 HP മോട്ടറാണ്, അതാണ് വെച്ചേക്കണേ. ഇതുണ്ടോ എത്ര രസകരമായിട്ട് നമ്മുടെ തോട് ഒഴുകണേ. പക്ഷേ ഈ തോടിനൊരു പ്രോബ്ലം ഇല്ലായില്ല കേട്ടോ. ഇവൻ ചില സമയത്ത് സംഹാര താണ്ഡവം. പക്ഷേ സംഹാരം എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ പ്രോബ്ലക്കാരനൊന്നുമല്ല. പുള്ളിക്കാരൻ ഇടയ്ക്കിങ്ങ് പൊങ്ങും. ഇടയ്ക്ക് പൊങ്ങി കഴിഞ്ഞാൽ ഇവരൊക്കെ ചിലപ്പോൾ വെള്ളം കയറി വരാം. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. അത് വല്ല ഒരു 3-4 വർഷമൊക്കെ കൂടുമ്പോഴാണ് അങ്ങനത്തെ പ്രോബ്ലംസൊക്കെ ഉണ്ടാകുന്നത്. ഇതാണ് അമ്പഴങ്ങ. ഇതിനകത്ത് ഈ അമ്പഴത്തിൽ നല്ല സ്വീറ്റായിട്ടുള്ള അമ്പഴങ്ങയാണ്. ഇത് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മധുരമുള്ളൊരു അമ്പഴങ്ങയാണിത്. അപ്പോൾ ഞങ്ങൾ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഇങ്ങനെ ഒരു അമ്പഴങ്ങ വിൽക്കാനായിട്ട് വെച്ചിരുന്നു. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ അമ്പഴങ്ങ എന്നുള്ളൊരു കോൺസെപ്റ്റേ മാറിപ്പോയി. ഇത്ര മധുരമുള്ളൊരു സാധനമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ അന്ന് ഞാൻ വിചാരിച്ചു എനിക്കൊരു അമ്പഴത്തിൻ്റെ തൈ നടണമെന്ന് വിചാരിച്ചു. അങ്ങനെ അന്ന് ഒരു അമ്പഴത്തൈ വാങ്ങി. ഏകദേശം 450 റുപ്പീസായിരുന്നു ഈ അമ്പഴത്തിൻ്റെ തൈക്ക്. ഇതിനകത്ത് കുറേ കായ്കളുണ്ടായി. പക്ഷേ ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്കത് പറിക്കാനും പറ്റില്ല. പക്ഷേ ഇന്നത് ഞാൻ പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ നിറച്ചും പാഷൻ ഫ്രൂട്ടൊക്കെ ആയിരുന്നു കേട്ടോ. ഈ മരങ്ങളിലേക്കൊക്കെ എല്ലാം നിറച്ചും പാഷൻ ഫ്രൂട്ടായിരുന്നു ഇവിടെയൊക്കെ കയറിയിരുന്നത്. അന്ന് എന്തോരം മരപ്പെട്ടുകളൊക്കെ ആയിരുന്നു ഇവിടെ വന്നുകൊണ്ടിരുന്നത്.
അപ്പോൾ ഈ വഴിയിൽ മൊത്തം ഇങ്ങനെ അടഞ്ഞു നിന്നുകൊണ്ട് ഞങ്ങൾ കുറേ മരങ്ങളൊക്കെ അങ്ങ് മുറിച്ചു. എന്നുവെച്ചാൽ ഒട്ടും വെട്ടം ഇതിനകത്തേക്ക് ഇറങ്ങി വരില്ലായിരുന്നു, അങ്ങനെയായിരുന്നു. ഇതാണ് മാംഗോസ്റ്റിൻ. ഇത് മാംഗോസ്റ്റിൻ്റെ തൈയാണിത്. നല്ല രസമുള്ളൊരു സാധനം കേട്ടോ. ഇത് കായ ഉണ്ടായി കഴിഞ്ഞാൽ ഇത് ഭയങ്കര രസമുള്ളൊരു ഇതാണ് ഫീല്. പിന്നെ ഇത് നമ്മുടെ ചാമ്പങ്ങായ ഇതിനകത്തൊക്കെ ഉണ്ടാകാറുണ്ട്, പക്ഷേ ഇപ്പോഴില്ല. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ അത്തി ഉണ്ടല്ലോ, ഈ അത്തി ഒരു വിദേശിയാന്നാണ് അവർ പറഞ്ഞത്. ഇസ്രായേലി അത്തി എന്നാണ് ഇതിൻ്റെ പേര് അവർ അന്ന് എന്നോട് പറഞ്ഞത്. പക്ഷേ ഞാൻ വലിയ ആഗ്രഹിച്ച് ഇപ്പോൾ അത്തിപ്പഴം എല്ലാം പറിച്ച് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ വാങ്ങിയതാണ്. പക്ഷെ അതിങ്ങനെ നിൽക്കുവാണ് ഇവിടെ. പിന്നെ ഈ നിൽക്കണവന്മാരെ ഈ ഉറുമ്പ് കുട്ടികളൊക്കെ ആണോ ഇതിൻ്റെ ആൾക്കാരെന്ന് അറിയില്ല. പക്ഷേ വലിയൊരു പുഴു വരാറുണ്ട്, ഒരു പച്ച കളറുള്ള. അവൻ ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർത്തിയോടെയാണ് ഇതിൻ്റെ ഇല അങ്ങ് കടിച്ച് തിന്നണത്. എന്നാണെങ്കിലും അത്തിയുടെ അവസ്ഥ ഇതാണ്. ഓക്കെ, ഇതിങ്ങനെ അങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇതാട്ടോ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലേക്കുള്ള വഴി ഇറങ്ങുന്നത്. മഴ പെയ്ത് ആകെ ഒരു നനഞ്ഞ് കുളിച്ച് കിടക്കുകയാണ്. കണ്ടോ ഫ്രണ്ട്സ്, ഇവിടെയാണ് നമ്മുടെ തോട് വരുന്നത്. ഈ തോടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ 9:15 പോകണമെങ്കിൽ ഞങ്ങൾ 8:45 വരെ ഈ തോട്ടിൽ കിടന്ന് നീന്തും. ഞാനും നമ്മുടെ ഫ്രണ്ട്സും എല്ലാവരും കൂടി. അപ്പോൾ ഇങ്ങനെ നീന്തിയിട്ട് വീട്ടിൽ നിന്നൊക്കെ ബഹളമായി കഴിയുമ്പോഴാണ് നമ്മൾ കയറി പോകുന്നത്. ഇത് നമ്മളെ കാരിക്കോടിനേക്ക് പോണ വഴിയാണ്. ഏകദേശം 3/4 കിലോമീറ്റർ 750 മീറ്റർ പോകുമ്പോൾ നമ്മൾ കാരിക്കോട് ചെല്ലും. അവിടെയാണ് നമ്മൾ ഫേമസ് ആയ ന്യൂമാൻ കോളേജ്, ആയുർവേദ ഹോസ്പിറ്റൽ, കാരിക്കോട് ദേവി ക്ഷേത്രം, നൈനാരുപള്ളി, ഡിസ്ട്രിക്ട് ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. തൊട്ടടുത്തുള്ളൊരു ക്ഷേത്രമാണ് അത് നമ്മുടെ പൊന്നമ്പറമ്പിൽ എന്ന് പറഞ്ഞ ഒരു ഫാമിലിയുടെ ക്ഷേത്രമാണ്. ദേവിയാണ് ഇവിടെ. അങ്ങനെ ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് നമ്മുടെ വീടിൻ്റെ പുറകിലുണ്ടല്ലോ, ഇവിടെ ഞാൻ ഇതൊക്കെ നട്ടിട്ടുണ്ട്. റംബൂട്ടാൻ മരമാണ്. റംബൂട്ടാൻ മരം നട്ടിട്ട് ഏകദേശം കുറച്ച് നാളായിട്ടുള്ളൂ. അതിനകത്ത് കായൊന്നും ഉണ്ടാകാറായിട്ടില്ല. ഫ്രണ്ട്സ്, ഞാൻ ഫേസ് ചെയ്യുന്ന ഒരു വലിയ പ്രോബ്ലം കേട്ടോ ഈ കാണുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ കൊമ്പൻ ചെല്ലിയുടെ ആക്രമണത്തിനിരയായ തെങ്ങ്. അപ്പോൾ അങ്ങനത്തെ ഒരു തെങ്ങാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ ആ മുകളിൽ എൻ്റെ കാലിലെ ഷൂവിൻ്റെ ഉള്ളിൽ എന്തോ പോയിട്ടുണ്ടല്ലോ. അതിനെതിരെയാണ് ഞാൻ ഇന്ന് അതിന് വേണ്ടിയിട്ടുള്ള ഒരു മരുന്നാണ് ഞാൻ ഒഴിക്കാൻ പോണേ. എൻ്റെ കയ്യിലൊരു രാസമരുന്നാണ് അത്. പക്ഷെ അത് ഇങ്ങനത്തെ സാധനത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അത് ഒഴിക്കാതെ പറ്റില്ല. പക്ഷെ എനിക്ക് അത്രയും ദൂരത്തേക്ക് എത്തുമെന്ന് തോന്നുന്നില്ല കയറി ഒഴിക്കാനായിട്ട്. ഇവിടെയുള്ള കോണിക്ക് അത്രയും പൊക്കം ഉണ്ടാവില്ല. പക്ഷെ ആരെങ്കിലും സംഘടിപ്പിക്കേണ്ടി വരും അതിന് വേണ്ടിയിട്ട്. പിന്നെ ഇത് പപ്പായ, പിന്നെ ഇതുണ്ട്, ഇത് വേറെ ഒരു മാംഗോസ്റ്റാണ്. ഇത് ഉണ്ടായി. ഇത് എനിക്ക് തോന്നുന്നു ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അതിൻ്റെ വളമൊന്നും കറക്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണുണ്ടോ ഇതിനൊക്കെ ശരിക്കും നമ്മൾ എങ്ങനെയാണ് വളം ചെയ്യേണ്ടത്, ഇതൊന്ന് പൊങ്ങി വരണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഒന്ന് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. അമ്മ ഇങ്ങനെ ചാക്കിലൊക്കെ ഇതൊക്കെ നട്ടിട്ടുണ്ട്. ഇതുണ്ടോ ഫ്രണ്ട്സ്, ആ തെങ്ങിലും ഇതേ സാധനം ബാധിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതുണ്ടോ, ഈ തെങ്ങിലും അതുപോലെ തന്നെ കൂമ്പുകൾ ചാടിയിട്ടുണ്ട് കേട്ടോ, ഒരെണ്ണം മുകളിൽ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോയിട്ട് നമ്മുടെ ഇതുണ്ടല്ലോ, നമ്മുടെ തെങ്ങിനുള്ള ഒരു മരുന്ന് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നമ്മളെ തെങ്ങിനുള്ള കൊമ്പഞ്ചെല്ലിക്കുള്ളൊരു മരുന്ന് കേട്ടോ, ടാറ്റാ മെഡോ. പിന്നെ ഇത് വേറെ ഒരെണ്ണം ടാഫ് 5E എന്ന് പറഞ്ഞിട്ട്. ഇത് ശരിക്കും നമ്മുടെ ഇതിൻ്റെ മുകളിലുണ്ടായിരുന്ന ഒരു ഫംഗൽ രോഗം ഉണ്ടെന്നാണ് പറഞ്ഞത്, കൂമ്പ് ചെയ്യൽ. അതിന് വേണ്ടിയിട്ടുള്ള ഒരു മരുന്നുമാണ്. അപ്പോൾ ഇതൊക്കെ ഇവിടെ പഴയത് ഇരുന്നാണ്. അപ്പോൾ നമുക്ക് ഇത് രണ്ടും കൂടെ ഞാൻ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ നമ്മൾ കൂമ്പിലൊന്ന് ഒഴിച്ചു കൊടുത്ത് നോക്കാം. പക്ഷേ അത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു 1-2 മണിക്കൂർ മഴയില്ലാതെ നിൽക്കണം എന്നൊക്കെയാണ് പറയണത്. പക്ഷേ നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതൊന്നും പറ്റില്ല. പക്ഷേ ഒന്ന് ചെയ്തു നോക്കാം. അങ്ങനെ നമുക്ക് തെങ്ങിനൊന്നും മരുന്ന് ഒഴിക്കാം. അപ്പം അതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഫ്രണ്ട്സ്. നമ്മൾ ഈ കാണുന്ന നമ്മുടെ തെങ്ങിൻ്റെ മുകളിലേക്ക് ഈ കിടക്കണുണ്ടല്ലോ, ഇവിടെയാണ് നമുക്ക് മരുന്ന് ഒഴിക്കാനുള്ളത് കേട്ടോ. കണ്ടോ, പൂമ്പൊടിഞ്ഞ് കിടക്കണേ. ഓക്കെ. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇതിൻ്റെ മുകളിൽ ഒന്ന് കൊണ്ട് ഒഴിച്ചു നോക്കാം. പക്ഷെ മഴ ഇപ്പോഴേ ചാടി തുടങ്ങി. ഒന്നും പറയാൻ പറ്റില്ല. അതെ, ചൂട് കറക്റ്റ് ആണല്ലോ അല്ലേ? അതെ. കുറച്ച് നല്ല ഹൈറ്റ്. അതെ, അല്ലേ കാല് കയറി പോവും. അതെ, ഒന്നും പേടിയാനില്ല.
മൊത്തം കുത്തി നശിപ്പിക്കൂടാ. അതല്ലേ, അതാ കൂമ്പ് പിടിച്ചു പോണ്. മേത്തക്കേടാ നോക്കണ്ടോ? ആ മഴ പെയ്യണല്ലോ. അതെ, ചവിട്ടുമ്പോൾ നോക്കണ്ടോ? ആ കുഴപ്പമില്ല, അല്ലെങ്കിലും കാല് കീറിപ്പോയില്ലേ ഇപ്പോൾ മഴ പെയ്തു. അതെ, ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊമ്പൻ ജില്ലയ്ക്ക് വേണ്ടിയിട്ടുള്ള മരുന്ന് പ്രിപ്പയർ ചെയ്ത് ഒഴിക്കുകയൊക്കെ ചെയ്തു. ഇനി നമ്മൾ കാണാൻ പോകുന്ന അടുത്ത ഈ ഒരു അടിപൊളി ഫിഷിംഗ് വീഡിയോ ആണ്. അത് നമുക്ക് അടുത്ത പാർട്ടിൽ കാണാം. ഇപ്പം തന്നെ ഓൾമോസ്റ്റ് 15 മിനിറ്റായി നാടൻ രീതിയിലുള്ള ഫിഷിംഗ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഡ്രീമി വിൽസിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ.